ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ കാണുന്നത് നാഷണൽ ഹൈവേ 66-ൻ്റെ 6 വരിപ്പാതയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പണിസ്ഥലത്താണ്. ഇത് കണ്ണൂരിൽ നിന്ന് മയ്യിലേക്ക് പോകുന്ന വഴിക്കുള്ള കോട്ടക്കുന്നിൽ നിന്ന് പുല്ലൂപ്പിക്കടവ് വഴി കടന്നു പോകുന്ന നാഷണൽ ഹൈവേയിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമായ ചതുപ്പ് നിലങ്ങളിലൂടെ മണ്ണിട്ട് നികത്തിക്കൊണ്ടാണ് ഇത്രയും ബൃഹത്തായ ഈ പദ്ധതി കടന്നു പോകുന്നത്. 6 വരിപ്പാതക്കായിട്ടാണ് ഇവിടെ മണ്ണിട്ട് നികത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കാണുന്ന പോലെ തന്നെ ചതുപ്പിൻ്റെ വശങ്ങളിൽ തെങ്ങ് മുറിച്ചുകൊണ്ട് കെട്ടിയിട്ടാണ് ഇവർ മണ്ണിടുന്നത്. അതുകൊണ്ട് ചതുപ്പിലേക്ക് അധികം മണ്ണ് വീഴാതെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ വളരെ സുന്ദരമായ ഭൂപ്രകൃതിയുള്ള പ്രദേശത്തോടു കൂടിയാണ് ഈ ഒരു നാഷണൽ ഹൈവേ കടന്നു പോകുന്നത്. എന്തായാലും ഈ ഹൈവേ പൂർത്തിയായി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറാൻ പോവുകയാണ്. കേരളത്തിൻ്റെ ഗതാഗത രംഗത്ത് പുത്തൻ ഉണർവ് നൽകുന്ന വളരെ ബൃഹത്തായൊരു പദ്ധതി തന്നെയാണ് 6 വരിയുള്ള ഈ ഒരു പാത എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവരുടെയും യാത്ര സുഗമമാകും. കണ്ണൂർ ടൗണുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെയാണ് ഈ നാഷണൽ ഹൈവേ കടന്നു പോകുന്നത്. അതിനാലാണ് ഈ ഒരു ചതുപ്പ് നിലത്തിലൂടെ നാഷണൽ ഹൈവേ കടന്നു പോകാൻ കാരണം. അത് ഈ വശവും ആ വശവും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് രണ്ടും കണക്ട് ചെയ്തിരിക്കുന്നത്, ഈ രണ്ട് വെള്ളത്തെ തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്ന വേണ്ടിയിട്ട് ഇവിടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതുവഴിയാണ് ഇവിടുത്തെ വെള്ളം അപ്പുറത്തേക്ക് കടന്നു പോകുന്നത്. അപ്പുറത്താണ് കൂടുതൽ കാഴ്ചകൾ ഉള്ളത്. എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടാമ്പള്ളിക്കിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവനായും ഈ ഭാഗത്താണുള്ളത്. ഇതാണ് പുല്ലൂപ്പിക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ വേലിയേറ്റമൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ് ഇത് എന്ന് പറയുന്നത്. വളരെ നല്ലൊരു രസമുള്ള പ്രദേശമാണ് ഇത് എന്ന് പറയുന്നത്. അതുകൊണ്ട് നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമായി കഴിഞ്ഞാലും യാത്രക്കാർക്ക് വളരെയധികം സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഇതുവഴി യാത്ര ചെയ്യാമെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അതായത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കും, വളരെ നല്ല പ്രദേശമാണ്. അപ്പോൾ ഈ ഒരു നാഷണൽ ഹൈവേൻ്റെ ചെറിയൊരു പണി നിങ്ങളെ കാണിക്കുക എന്നുള്ള ഒരു ചെറിയൊരു ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ആസ്വദിച്ചു എന്ന് കരുതുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.